എന്താ ഒരു ഗുഡ് മോർണിംഗ് പറയും. ഇത് കണ്ടോ, ഇവന് എൻ്റെ മടിയിൽ വന്നിരുന്നില്ലേ. ഇത് ഇപ്പുറത്തെ ഒരാൾ കണ്ടോ. ഇതാണ് കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇവരായിട്ട് കണ്ട. മിണ്ടാണ്ടിരിക്കടാ, മിണ്ടാണ്ടിരിക്കേയില്ലേ ചെക്കൻ. വിവരം കെട്ടവൻ പൊട്ടക്കുട്ടി. ആ കോഴിക്കുട്ടിയാണെങ്കിൽ ഇത്തിരി വെളിയിൽ പോയി മേയൂല്ല നോക്കിയോട്ടാ. ഇത് അതേ പോയി ഇതേ വന്ന് എൻ്റെ മേലേക്ക് തന്നെ വരും. എവിടെ കുഞ്ഞാവാ? ആ കോഴിക്കുട്ടിനെ പുറത്ത് വിട്ടില്ല ഞാൻ. ഇപ്പം അത് അപ്പുറത്തൂടെ വന്നിട്ട് എൻ്റെ മടിയിൽ കയറും. അത് അങ്ങനത്തെ ഒരു സാധനം. ഇതാ ഹലോ പറയ്, ഹലോ പറയ്, ഹലോ ഒന്ന് പറയ്. ദാ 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 നോക്കടാ. കടിക്കണേണ്ട ചെക്കൻ. ആ കോഴിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ. കണ്ട അതേ വീട്ടിൽ ദേ വരുന്ന കോഴിക്കുട്ടിക്ക് എൻ്റെ അടുത്തേക്ക് എന്നെ വരണം. ഇപ്പം ഇവരുടെ പേടിയൊന്നുമില്ല, അങ്ങനെ കൊത്തൊന്നുമില്ല ഇവര്. കണ്ടോ ഇത് കോഴിക്കുട്ടിയും വന്നു, റെഡ്മി വന്നു അവൻ്റെ കാലിൽ പിടിച്ചു. കണ്ടോ, കടിക്കില്ല റെഡ്മി, വെറുതെ പിടിക്കുകയാണ്, പിടിച്ചെടുക്കും. ദൈവൻ ഇപ്പുറത്തൂടെ കാണാൻ വന്നു. അപ്പോഴേക്കും കാലത്ത് എണീറ്റ് കഴിഞ്ഞിട്ടാണ് എൻ്റെ പണി. ഇതൊന്നും തന്നാണ്ടല്ലോ ചക്ക. അതന്നെ റെഡ്മിനെ കൊത്തിയത് ഉണ്ടാ മണിക്കുട്ടി. ഇടയ്ക്ക് കൊത്തുന്ന കൊത്തിക്കോ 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 മണിക്കുട്ടി, കൊത്തടി. പോടാ പൊട്ട പൊട്ട പോ അവിടുന്ന് പോ പോ. അതെ അതിന് താഴത്ത് വിട്ടു ഞാൻ. കണ്ട കണ്ട മിനിറ്റ് വെച്ച് എത്തി ഇവിടെ. ഞാൻ പൂച്ചനെ പേടിച്ചിട്ടാണ്. നോക്ക് മണിക്കുട്ടി കിടക്കണുണ്ടാ, മിണ്ടാട് കിടക്കും. ദേ ഈ വികൃതി പൊട്ടൻ വന്നു. പോ അവിടുന്ന്. പോടാ പോടാ അവിടുന്ന് പോടാ. അവിടെ പോയിരിക്കും. പോ ദേ അവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ കുഞ്ഞാ, കുഞ്ഞാ ഹായ് പറയ്, ഹലോ പറയ്, പറയടാ. ഇത് മിണ്ടില്ല പെണ്ണ്. ആ കൊത്തിയില്ലേ മണിക്കുട്ടി, കൊത്തിയാ. കൊത്തിയപ്പോ നോക്കുന്നുണ്ടവൻ. കൊത്തിക്കോ, അങ്ങനെ തന്നെ. കൊത്തിയപ്പോ തിരിച്ചു കൊത്താൻ പോണോ? ആ കൊത്തിക്കോ കൊത്തിക്കോ മണിക്കുട്ടി, കൊത്തിക്കോ, കൊത്ത്. അവനെ കൊത്തിക്കോ റെഡ്മിനെ. റെഡ്മി പേടിച്ചു. പതുക്കെ തൊട്ട് നോക്കുള്ളൂ. ഒന്നും ചെയ്യും. അതന്നെ അതന്നെ അതന്നെ. തിരിച്ചു കൊടുക്കുമ്പോൾ ശരിയാവും, തിരിച്ചു കൊടുക്കുമ്പോൾ ശരിയാവും. കിട്ടിയില്ലേ? കൊത്തടാ മണിക്കുട്ടി, കൊത്തിക്കോ, കൊത്ത് കൊത്ത്. ഉമ്മ ഉമ്മ കൊത്ത് മണിക്കുട്ടി, കൊത്തിക്കോ, അങ്ങനെ കൊത്തിക്കോ. കൊത്തറ മണിക്കുട്ടി, പൊട്ട പോ പൊട്ട പോടാ പൊട്ട. കൊത്തടാ മണിക്കുട്ടി, കൊത്തിക്കോ. മണിക്കുട്ടി മിണ്ടാണ്ട് മാറി. മണിക്കുട്ടി കൊത്തുണ്ടാ റെഡ്മി. ഞാൻ കാലത്ത് ടിഫനൊക്കെ ഉണ്ടാക്കി. 4 നായ്ക്കൾ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. 5 എണ്ണം വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോയി കോഴി ചാടിയിട്ടാണ്ട്. എന്താ കോഴിക്കുട്ടി അങ്ങോട്ട് പോയില്ലേ, ഇനി ഇവൻ അങ്ങോട്ട് പോവും. മണിക്കുട്ടി അതെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. ഇവനെ പേടിച്ചിട്ട്. അവൻ മണിക്കുട്ടി നല്ല കൊത്തു ഇവനെ. റെഡ്മി പേടിച്ചു. ഇപ്പൊ പിന്നാലെ പോണില്ലല്ലോ.
മണിക്കുട്ടി പേനൊക്കെ നോക്കുന്നു. റെഡ്മി അങ്ങോട്ട് പോകാൻ റെഡി ആവുന്നുണ്ട് കേട്ടോ. പോയി. അപ്പൊ അങ്ങനെ തന്നെ പിന്നാലെ നടക്കുന്ന ഒരാള്. ഞാൻ ആലത്തൂരിന്ന് വരുമ്പോ ഒരു വീട്ടിലിട്ട് ആട്ടിയ നോക്ക് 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 നോക്ക്. വാ റെഡ്മി വാ. കൊക്കിൽ പിടിച്ച കയ്യിൽ തൂങ്ങും അവൻ. നീ പിടിക്കാൻ വേണ്ട, കൈ വിരല് കൊടുത്താൽ മതി, പിടിച്ച് തൂങ്ങിക്കോളും. തല്ലാൻ വരുന്നുണ്ട, തല്ലാൻ വരുന്നുണ്ട. നിന്നെ തല്ലാൻ കൈ വയ്ക്കുന്നുണ്ടല്ലോ. കൊത്തുമണി വാ, അമ്മന്റെ മകൻ വാ. ധൈര്യം ഉണ്ടെങ്കിൽ കുപ്പി വെച്ചിട്ട് കളിക്കണം നീ അവൻ്റെ അടുത്ത്. ഇതാ ആ കുപ്പി വെക്കുന്നിട്ട് കൈ കൊടുക്കും. കലി പറഞ്ഞിട്ട് നീ കൈ കൊണ്ടാക്ക്. ധൈര്യം നീ കൈ വെക്കടാ. കണ്ട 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 ചിറക് നന്നായി വളർന്നൂല. ഇനിയൊന്നും അവൻ പറന്നു പോകില്ല. ഇനി ചിറക് വളർന്നു പറഞ്ഞാൽ ഇനി വെട്ടില്ല. ഇപ്പം പറന്നു പോകില്ല. അവന് അത്ര സ്നേഹം ഇഷ്ടമാണ്, ബുദ്ധിയും. ബാബിന്റെ മകൻ വാ. അമ്മോ ഞാനില്ലപ്പാ, ഞാൻ പോണു. മാവുത്തേ ഓടി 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 വാ. ചാടാൻ വന്നാണ്ടാ. നീ കൈ കാണിച്ചു കൊടുക്കടാ. ഒന്നും ചെയ്യില്ലടാ അവൻ. വാശിയുണ്ടാ. വാലൊക്കെ അങ്ങനെ വിടർത്തിട്ട് വരും അവൻ കൊത്താൻ. നീ കളിക്ക്. ഇനി അവനെ ഇടങ്ങേറിട്ടാക്കാതെ കൈ വെക്കി. കയ്യിൽ ഓടി ഒന്ന് ചാടും. ഭയങ്കര കുറുമ്പാണ് അവൻ. വെച്ചു കൊടുക്ക്, ഓടി വരും. എന്തു പറ്റി? ഇങ്ങനെയാണ് ചാടുക മൈനക്കുട്ടി, കാട്ടുമൈന. നമ്മുടെ ഇവിടുത്തെ മൈനയില്ലേ, അതിന്റെ സ്വഭാവവും അതിന്റെ എല്ലാം അതിന്റെ ടൈപ്പാണ്. അതാണ് ഇത്. അവിടുത്തെ മൈനയാണിത്, നമ്മുടെ ഇവിടുത്തെ മൈന പോലെ. അപ്പോ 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 ഞാനില്ല. ആ പിടിച്ച പിടിച്ചോ, കുക്കുനെ പിടിച്ച. ഒത്തിക്ക് ചക്കനെ. അയ്യേ ഇല്ലപ്പാ. മിന്നുന്റെ സൗണ്ട് കേക്കണം. പോ മിന്നു ഇല്ലാണ്ട് അവനൊരു പ്രൊട്ടക്ഷൻ ഇല്ലാണ്ടിരിക്കാണ്. ആ റെഡ്മി എന്ത് ചെയ്യുന്നു? അവനെന്തോ ചെയ്യുന്നു മനസ്സിലായി അവർക്ക്. മിന്നെ വിളിച്ചിട്ട് റെഡ്മി എന്ത് ചെയ്യുന്നു? ഇടാ വേണ്ടടാ. മിന്നെ വിളിക്കണു നിന്നെ. ഓടി ഓടി പോയി. ചെക്കൻ എന്നെ കൊല്ലണോ? അവൾക്ക് പഠിക്കുന്ന സാമാനില്ലാണ്ട് വന്നാണ്. എനിക്കെന്താണ്? ഞങ്ങളിവിടെ എന്തെങ്കിലും ചെയ്യോ അവനെ? സമാധാനം ഇല്ലാണ്ട് വന്നാണ്. ആ ഇറക്കി വിടാ.
ഇതേ അവൾക്ക് സമാധാനം ഇല്ലാണ്ട് വന്നാണവള്. എന്ത് ചെയ്യണ്? ചിക്കൻ കൊന്ന കുട്ടിനെ. സപ്പോർട്ടിന് വന്നാണ്. അവള് എടുത്തിട്ട് പോയി, പഠിക്കുന്നവിടേക്ക് എടുത്തിട്ട് പോയി. എന്തിനെടുത്തിട്ട് പോയി? പഠിക്കാൻ അയക്കില്ല പറഞ്ഞില്ലേ? ആ വിട്ടോ. അയ്യോ വലിയ എന്തിനും ഒന്നും എടുത്തിട്ട് പോയതാണ്. അതിന്റെ കുട്ടിനെ കൊല്ലും പറഞ്ഞിട്ട്. അവൻ എന്ത് ചെയ്യണ്? നീ എത്തിയ മിന്നു? മിന്നു നീ എത്തിയ? നിനക്കാളും ബാക്കിലെത്തിയ, നിനക്കാളും മുൻപിലെത്തിയവൻ. അവിടെ ഇല്ല മിന്നു. മിന്നു അവിടെ ഇല്ല. മണിക്കുട്ടി വിളിച്ചോണ്ടിരിക്കുന്നു. റോക്കി ഉണ്ട് ഇവിടെ. റോക്കി എനിക്ക് പേടിയാണ്. റോക്കി പറന്നു പോകും സിറ്റ് ഔട്ടിക്ക് പോയാ. ആ മണിക്കുട്ടി വിളിക്കുന്നു. ഞങ്ങൾ സിറ്റ് ഔട്ടിൽ മറ്റേ ടർട്ടിൽ വൈൻ കൊണ്ട് തൂക്കിയത് കണ്ടോ? ആ താഴ്ത്തുന്നിടത്തൊക്കെ മേലെ കൊണ്ട് തൂക്കി വെച്ച്. ആര്? ആ നീ അവിടെ നിന്ന് ഞങ്ങൾ പോണു. ബാ ഞാൻ ആരടിക്കുന്നു. ബാ. അപ്പോ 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 മാറ് മാറ് മാറ്. പിന്നെയും പോയാ എന്തേ ഓടിച്ചക്കൻ. അവിടെ കുമ്പക്കാരനുണ്ടാ? ചെക്കൻ പോയത് കണ്ട. ഞാൻ റോക്കിനെ ഇറക്കിയിട്ട് വന്നാണ്. കാഴ്ച കാണാൻ വന്ന് നിൽക്കണം. അവൻ ഭയങ്കര ഇഷ്ടമാണ് അവന് ഇവിടെ വന്ന് നിൽക്കാൻ. ഇതൊക്കെ ഇവിടെ കൊണ്ട് തൂക്കി നല്ല ഭംഗിയുണ്ടോ? അവിടെ ഫ്രണ്ടിൽ വെച്ചിട്ട് എന്തിനാണ് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ട് വെച്ച്. കുഞ്ഞ് റോസ് നിറയെ മുട്ടുണ്ട് ഇതിൽ. ഇത് നന്നായി വലുതായി തഴച്ച് വന്നു. ആ നീയാ? ഇത് മുട്ടയോടെ വാങ്ങിച്ചാണ് ഞങ്ങൾ. കണ്ടോ നിറയെ മുട്ടാണത്. റോസ് ചെടി. ഇത് വിരിഞ്ഞു. വാങ്ങിച്ചതിലൊരു ഹൈലൈറ്റ് ആണിത്. ഈ പൂക്കൾ കണ്ടോ? നല്ല ഭംഗിയും ചെറിയ പൂക്കൾ നല്ല ഭംഗി, നല്ല രസമുണ്ട് ഇത്. എൻ്റെ പച്ചക്കറിയും വെണ്ടയ്ക്കും മറ്റേ പച്ചപ്പയറ് വെണ്ടയ്ക്കൊക്കെ കായ്ക്കാൻ തുടങ്ങി കേട്ടോ. ആര് വീഡിയോ ഒക്കെ എടുത്തു കഴിയുമ്പോഴേക്കും ഇവരെ കാണാനില്ല. ഫ്രണ്ടിൽ നോക്കുമ്പോൾ മനസ്സോ അങ്ങനെ പതറി. എൻ്റെ ഇതേ ഇവിടെ ചട്ടിയിൽ ഞാൻ മണ്ണാക്കി വെച്ചിട്ടുണ്ടേ. ആ മണ്ണിൽ വന്ന് കളിക്കുന്നു കണ്ടോ? മണ്ണ് തിന്നാണ് ചെയ്താനെ. കണ്ടതൊക്കെ തിന്നെ. നോക്ക് ഇതിങ്ങടെ നോക്ക്. ഇത്തിരി സ്നേഹിക്കടാ. അയ്യോ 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 ചെക്കൻ തല്ലും. വാ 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 നമുക്ക് പോകാം. വാ ഇറങ്ങ ഓടി വാ. ഇറങ്ങേ ചെക്കൻ തല്ലും. വാ തിരിക്കില്ലല്ലോ വെളി വാസു. വാ നിക്കടാ. ഞാൻ ഇതിനെ കൂട്ടിലാക്കിയൊരു കാര്യമുള്ളൂ. ബാ പപ്പായ തരാ. ബാ പപ്പായ തരാ. ബാ എന്നെ കൊത്തുനടാ കുക്കു. പപ്പായ ചേരി മുത്തേ. കൊഞ്ചിയ കൊത്തുകയില്ല, അല്ലെങ്കിൽ ചറു പുറ കൊത്തുവൻ. കൊത്തറ നീ കൊത്ത് മതിയോളം കൊത്തി തിന്ന് പ്രാന്തം കുട്ടി.